എന്താണ് ഗ്ലോ പ്ലഗ്? സാധാരണയായി ഡീസൽ എഞ്ചിനുകളിലാണ് ഗ്ലോ പ്ലഗ് അല്ലെങ്കിൽ ഹീറ്റിംഗ് പ്ലഗ് യൂസ് ചെയ്യുന്നത്. ഡീസൽ എഞ്ചിനിൽ സക്ഷൻ സ്ട്രോക്കിൻ്റെ സമയത്ത് പിസ്റ്റൺ ടോപ്പിൽ നിന്നും ബോട്ടത്തിലേക്ക് മൂവ് ചെയ്യുന്നു. ഈ സമയത്താണ് എയർ കംപ്രഷൻ ചേമ്പറിലേക്ക് എത്തുന്നത്. കംപ്രഷൻ സ്ട്രോക്കിൻ്റെ സമയത്ത് പിസ്റ്റൺ മുകളിലേക്ക് മൂവ് ചെയ്ത് എയറിനെ കംപ്രസ് ചെയ്യുന്നു. ഈ കംപ്രസ് ചെയ്ത എയറിലേക്കാണ് ഫ്യൂവലിനെ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അവിടെ ഉണ്ടാകുന്ന ഹൈ പ്രഷറും ഹീറ്റും കാരണം ഡീസൽ ഓട്ടോമാറ്റിക്കലി ബേൺ ആകുന്നു. തണുപ്പുള്ള സാഹചര്യങ്ങളിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡീസൽ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ബേൺ ആകാനുള്ള ഹീറ്റ് അവിടെ കാണില്ല. അതിനുവേണ്ടിയാണ് അഡീഷണലി ഒരു ഹീറ്റിംഗ് പ്ലഗ് യൂസ് ചെയ്ത് ഹീറ്റ് ഡെവലപ്പ് ചെയ്യുന്നത്.